കാപട്യത്തിൻ്റെ കറുത്ത ലോകത്ത് അരക്ഷിതയായ പെൺപിറവിക്ക് പെറ്റമ്മ നൽകുന്ന പ്രതിരോധത്തിൻ്റെ ശക്തിമുദ്ര പതിച്ച മരണപത്രം. പരുന്ത്. കുഞ്ഞിലേ അമ്മ പറഞ്ഞു തന്നതാണ് പരുന്തു കഥകൾ. അന്നേ കുരുത്തതാണുള്ളിൽ പതിയിരിക്കാനൊരു ചിറകെന്ന സ്വപ്നം. കുഞ്ഞിലേ അമ്മ പറഞ്ഞു തന്നതാണ് പരുന്തു കഥകൾ. കർക്കിടകത്തിലെ കടുത്ത പഞ്ഞത്തിലും മുട്ടകൾ അടവയ്ക്കും. ഒറ്റ മണി പോലും കൊത്താത്ത കൊടും തപസ്സിലേക്ക് അമ്മ മിഴി നട്ടിരിക്കും. ചായ്ച്ചിറക്കിലെ ഈ ചാരപ്പുരയായിരുന്നു അമ്മയ്ക്ക് പട്ടിണിയുടെ പാഠശാല. പശിയുടെ പുതിയ പാഠങ്ങളുമായി ഒരിടവപ്പാതിയിൽ നിറഞ്ഞ കോറിയുടെ മാറിൽ നിന്നും പരുന്തു കൊത്തിയ കണ്ണുമായി അച്ഛൻ വീർത്തു പൊങ്ങി. അന്നു മുതലാണ് കാർക്കശ്യത്തിൽ നിന്നും ഫലിതത്തിലേക്കുള്ള നൂൽവരമ്പിലൂടെ അമ്മ നടക്കാൻ തുടങ്ങിയത്. മുറുക്കാൻ കുഴഞ്ഞ ചെങ്കൽ ചിരി കാട്ടി ഞാനും ചുവപ്പനാണെന്നു പറഞ്ഞ് പൊട്ടിച്ചിരിച്ചത്. മുറുക്കി ഉടുത്ത പഴമുണ്ടുരഞ്ഞ കറുത്ത പാടുകാട്ടി രാപ്പനിയിൽ കറുത്ത വെള്ളി അരഞ്ഞാണമെന്നു പറഞ്ഞ് വിതുമ്പി വിതുമ്പി കരഞ്ഞത്. കല്ലുമടകളും മണ്ണുകുഴികളും തളർത്തിയ നരവീണ തലയിൽ തെറിച്ചു വീണ പാറച്ചിൽ ജനറൽ വാർഡിലെ ഇരുട്ടുമൂലയിലേക്ക് തള്ളിയിട്ടത്. മരുന്നു കുറിപ്പുമായി വരാന്തയിൽ ചലനമറ്റ് ഞാൻ മിഴിച്ചു നിന്നപ്പോൾ ആദ്യമായി 2 വിടർന്ന ചിറകുകൾ പറന്നു വന്ന് സാന്ത്വനിപ്പിച്ചത്. തളർന്നുപോയ നീല ഞരമ്പിൻ്റെ നിഴൽ തേടി പലയിടങ്ങളിൽ സൂചിമുന ഇഴയുമ്പോഴും വട്ടമിട്ടു പറക്കുന്ന പരുന്തുകളെ അമ്മയുടെ കണ്ണുകൾ പരതി നടന്നത്. ഓർമ്മയിൽ ഇരുട്ടു നിറഞ്ഞു കവിഞ്ഞപ്പോഴും പരുന്ത് പരുന്തെന്ന് പിച്ചു പറഞ്ഞത്. പക്ഷേ ഒരു തേൻ കിളി എൻ്റെ ചില്ലയിൽ തൊടാതെ പറന്നതല്ലാതെ പുതിയതൊന്നും കണ്ണിൽ തെളിഞ്ഞതേയില്ല. രാത്രി മഴയ്ക്കൊപ്പം അമ്മയുടെ ശ്വാസതാളം പല കാലവും കടന്ന് കലാശത്തിലേക്ക്. തൊണ്ടയിലിറ്റാൻ ഒരിറ്റു ചൂടുവെള്ളത്തിനായി സുരക്ഷിതമായ ചിറകിൽ തൂങ്ങി മോർച്ചറിക്കു പിന്നിലെ ഇരുണ്ട ഇടുങ്ങിയ വഴിയിലൂടെ തിടുക്കത്തിൽ കാന്റീനിലേക്ക്. വഴികൾ സങ്കീർണമായി നീളുമ്പോൾ നെഞ്ചിൽ പിടഞ്ഞൊരു വാക്ക്. തെറ്റിയോ വഴി? മറുപടി പറഞ്ഞത് മാറിലേക്കു പാഞ്ഞു വന്ന മോതിരക്കൈയിലെ വജ്രത്തിളക്കത്തിൽ തെളിഞ്ഞ പിളർന്ന കൊക്കും കൂർത്ത നഖങ്ങളും.
പഴകിപ്പിങ്ങിയ പാവാടയിലെ കടുങ്കെട്ടിട്ട വള്ളിയിൽ മുറുക്കിപ്പിടിച്ച് ഒഴിഞ്ഞ പാത്രം നെഞ്ചോടു ചേർത്ത് ഇരുട്ടിലൂടൊരു കുതിപ്പ്. അമ്മ മഴയോടൊപ്പം എല്ലാ കാലവും കൊട്ടിത്തീർത്തിരുന്നു. അവസാന ശ്വാസത്തോടൊപ്പം അരയിലെ മുണ്ട് വലിച്ചു താഴ്ത്തിയിരുന്നു. അവിടെയാ കറുത്ത അരഞ്ഞാണം തെളിഞ്ഞു കിടന്നിരുന്നു. അവിടെയാ കറുത്ത അരഞ്ഞാണം തെളിഞ്ഞു കിടന്നിരുന്നു.